നമസ്കാരം. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ അക്കാദമിയിലൂടെ നൃത്തകലയിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയും സംസ്ഥാനതല കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത് നമ്മുടെ അഭിമാനമായി മാറിയ പ്രിയ കലാകാരി ദേവികയ്ക്ക് ഒരു ചെറിയ അനുമോദന ചടങ്ങാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് മുഖ്യാതിഥിയായി എത്തിയ പ്രശസ്ത എഴുത്തുകാരനും അതിലുപരി നമ്മുടെ സ്വന്തം നാട്ടുകാരനുമായ ബാലചന്ദ്രൻ സാറിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ദേവികയ്ക്കുള്ള ഉപഹാര സമർപ്പണമാണ്. അതുകഴിഞ്ഞ് ബാലചന്ദ്രൻ സാർ നമ്മോട് 2 വാക്ക് സംസാരിക്കുന്നതായിരിക്കും. ഉപഹാരം നൽകുന്നതിനായി ബാലചന്ദ്രൻ സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി ദേവികയെയും വളരെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. നമസ്കാരം. ടീച്ചർ ഇങ്ങനൊരു പരിപാടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോഴേ ഞാനാണ് ഇന്നിവിടെ വരാൻ ഏറ്റവും അർഹനെന്ന് എനിക്ക് തോന്നിപ്പോയി. വലിയ കലാകാരനായതുകൊണ്ടൊന്നുമല്ല, ഇവിടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയുടെ അച്ഛനായതുകൊണ്ടും ഈ അക്കാദമിയുടെ ഓരോ വളർച്ചയും അടുത്തറിഞ്ഞ നാട്ടുകാരനായതുകൊണ്ടും മാത്രമാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണെന്ന് നിസ്സംശയം പറയാം. കേരളത്തിൻ്റെ നാടകീയ കലകളുടെ പൗരാണിക കലാമൂല്യം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ പണ്ടുകാലത്ത് ജീവിച്ചിരുന്ന കേരളീയർ ഒരിക്കലും ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. നൃത്തകലയുടെ കേരളീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. എടി പെണ്ണെ, നിന്നോട് അച്ഛനെയും കൂട്ടി വരാനല്ലേ പറഞ്ഞേ? അല്ല, അച്ഛന് കടയിൽ നിൽക്കാൻ വേറെ ആളെ കിട്ടിയില്ല, അതാ. ആ, അത് കൊള്ളാം. എന്തായാലും നാളെ രാവിലെ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, ഇങ്ങ് എത്തിക്കോണം. ശരി, ചെല്ല്. മോളെ, അമ്മ കഴിച്ചായിരുന്നോ? ഇല്ല, അമ്മ തലവേദനയായിട്ട് കിടക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാന്നാ പറഞ്ഞേ. നിനക്ക് നാളെ സ്കൂളില്ലേ? ഇല്ല, നാളെ ഞായറാഴ്ചയല്ലേ. ആ, നാളെ ഡാൻസിന് വരാൻ പറഞ്ഞിട്ടുണ്ട് ശാരദ ടീച്ചർ. അച്ഛൻ പോകുമ്പോൾ ഒന്ന് ഡ്രോപ്പ് ചെയ്യണേ. അത് പറഞ്ഞപ്പോൾ ഓർത്തെ, മറ്റേ കലോത്സവത്തിൽ കിട്ടിയ കൊച്ചേതാ? എനിക്ക് ആളെ അങ്ങോട്ട് മനസ്സിലായില്ല. അയ്യോ അച്ഛ, അത് നമ്മുടെ ശശിയേട്ടൻ്റെ മോളാ. ഏത് ശശി? നമ്മുടെ ചന്തയിൽ തുണിക്കട നടത്തുന്ന.
കരിപുരണ്ടിരിക്കുകയാണല്ലോ. കരിപുരണ്ട ജീവിതങ്ങൾക്ക് വെളിച്ചമാണ് കല. ജന്മം കൊണ്ട് പരിശുദ്ധിയും കുലീനതയും ഉള്ളവർക്കേ ആ വെളിച്ചം കാത്തു സൂക്ഷിക്കാനാകൂ. ഇരിപ്പക്കാട് ഇല്ലാക്കാട് മല്ലാക്കാട് വയ്യാക്കാട് വഴങ്ങാക്കാട് നിരങ്ങാക്കാട് തീരം